ഹലോ ഫ്രണ്ട്സ്, സുനീറാസ് ബാംഗ്ലൂർ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു അടിപൊളി ചിക്കൻ ഗ്രീൻ മസാല ഉണ്ടാക്കാം. ഇത് നല്ലൊരു ടേസ്റ്റി മസാലയാണ്. ഈ മസാല ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പത്തിരിയുടെയും പിന്നെ പൊറാട്ടയുടെയും കൂടെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. ചിക്കൻ 1/2 കിലോ ഞാനിവിടെ മീഡിയം വലിപ്പത്തിലുള്ളതാണ് എടുത്തിരിക്കുന്നത്. പിന്നെ തൊലിയോട് കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് തൊലി ഇഷ്ടമല്ലെങ്കിൽ അങ്ങനെയും ഉപയോഗിക്കാവുന്നതാണ്. വലിയ ഉള്ളി 1 ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂണ്, ഉപ്പ് ആവശ്യത്തിന്, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂണ്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂണ്, ഗരം മസാല 1/2 ടീസ്പൂണ്, തൈര് 3 ടീസ്പൂണ്, എണ്ണ 2 ടീസ്പൂണ്. ഇനി നമുക്ക് പേസ്റ്റാക്കി എടുക്കാനുള്ളതാണ്. വലിയ ഉള്ളി ഒരു മീഡിയം വലിപ്പത്തിലുള്ളത് 1, പച്ചമുളക് 10 എണ്ണം, നിങ്ങൾ എരിവിനനുസരിച്ച് എടുക്കണം. പുതിന ഇല കുറച്ച്, മല്ലിയില 1 പിടി എടുക്കണം. ഇതെല്ലാം നമുക്ക് നല്ല പോലെ പേസ്റ്റാക്കി എടുക്കണം. ഇപ്പോൾ ഞാൻ മിക്സിയിൽ നല്ല പോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഗ്രേവി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് പാനിൽ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇത്രയും വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് 1 മിനിറ്റ് വഴറ്റി കൊടുക്കണം. ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഞാൻ നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിക്സിയിൽ പേസ്റ്റാക്കിയത് ചേർത്ത് കൊടുക്കണം. പിന്നെ തൈരും ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കണം. എന്നിട്ട് ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ചിക്കൻ തിളച്ച് വരുമ്പോൾ വെള്ളം ഉണ്ടാകും. അതുകൊണ്ട് നമുക്ക് 1/2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് മൂടി വെക്കണം. എന്നിട്ട് തീ കുറച്ച് വെച്ച് ചിക്കൻ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്നു കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കന് കറക്റ്റ് വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പും എരിവും നോക്കണം. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. അതുപോലെ നല്ലൊരു ടേസ്റ്റിയും കൂടിയാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഒരു ബൗളിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. താങ്ക് യു.